ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ 13 ദിവസമായ കാടക്കുഞ്ഞുങ്ങളാണ്. പൂവനും വിടയും ഉണ്ട്. നമ്മൾ ഡേ ഓൾഡ് എടുത്തതാണ്. നമ്മൾ വളർത്തി നോക്കാനായിട്ട് കോഴിക്കുഞ്ഞുണ്ട് ഞങ്ങളിൽ. ആ ഡേ ഓൾഡ് എടുത്ത് നമ്മൾ 1 മാസം വളർത്തി കൊടുക്കും. പക്ഷേ കാട വളർത്തിയിട്ടില്ല. ഫസ്റ്റ് ടൈമായിട്ട് കാട എടുത്തതാണ്. ഇത് ചെറുതും വലുതൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. എല്ലാവരും എന്താണോ അതിപ്പോൾ വളരാത്തതെന്ന്. നമുക്ക് ഏതായാലും 1 മാസം വളർത്തി നോക്കാം. ഓക്കെ.